ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇടിയിറച്ചിയാണ്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബീഫ് കനം കുറച്ചരിഞ്ഞത് 300 ഗ്രാം, ഇറച്ചി മസാല 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, സബോള 2 എണ്ണം ചെറുത്, വെളുത്തുള്ളി അല്ലി 3 എണ്ണം ചതച്ചെടുത്തത്, ഉണക്കമുളക് 2 എണ്ണം, വറ്റൽമുളക് പൊടിച്ചത് 1/2 ടീസ്പൂൺ, കരിവേപ്പില കുറച്ച്, കടുക് 1/2 ടീസ്പൂൺ, മുളക് പൊടി 1/4 ടീസ്പൂൺ. ഞാൻ ബീഫ് കഴുകി വൃത്തിയാക്കി ചെറിയ കനം കുറഞ്ഞ പീസായിട്ട് മുറിച്ച് വെച്ചേക്കുകയാണ്. ഞാനിവിടെ ഇടിയിറച്ചി ഉണ്ടാക്കാനാണ്. അപ്പം കണ്ടോ, കനം കുറഞ്ഞ രീതിയിൽ നെയ്യൊന്നും ഇല്ലാതെ എടുത്തു വെച്ചേക്കുന്നതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ബീഫ് കൊണ്ടുവന്ന് വെച്ച് കഴുകി വെയിലത്തുണങ്ങി അത് കഴിഞ്ഞ് പിന്നെ അത് പുകയുടെ മേളിലിട്ട് നമ്മൾ തീ കത്തിക്കുമ്പോൾ പുകയുടെ മേളിലിട്ട് ഉണക്കിയെടുക്കുന്നത്. നമുക്ക് ഇപ്പോൾ അതൊന്നും പറ്റാത്ത രീതി ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് ചെയ്തു നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനെൻ്റെ അതൊന്നും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം നമ്മളിങ്ങനെ ബീഫ് കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തത്. കനം കുറച്ചതാണിത്. ഉണ്ടോ, നീളത്തിലാണ് പക്ഷെ കനം കുറഞ്ഞതാണ്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ട മുളക് പൊടി, പിന്നെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർക്കുക. കുറച്ച് മല്ലിപ്പൊടി, ഇനി വേണ്ട ഉപ്പ്. ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇനി നമ്മളിത് കുക്കറിനകത്ത് വെള്ളമൊന്നും ചേർക്കാതെ, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും, വെള്ളമൊന്നും ചേർക്കാതെ ബീഫ് കുക്കറിനകത്തിട്ടൊന്ന് വേവിക്കണം. ഒരു 3 വിസിൽ, വെന്ത് പോകാൻ പാടില്ല. അതെന്ന് വെച്ചാൽ ഒരു 80% മാത്രമേ ഇത് വെന്ത് കിട്ടാവുള്ളൂ. ഇപ്പം നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് കുക്കറിനകത്തൊന്ന് 3 വിസിൽ മതി. ഞാൻ നോക്കിയപ്പോൾ 3 വിസിൽ മതിയായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കുക്കറിൽ വേവിക്കാം. സമയമുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് പിടിച്ചിരിക്കും. ഇല്ലാത്തവരാണ് സമയമില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുക്കറിനകത്ത് വേവിച്ചെടുത്താൽ മതി. ഞാനിവിടെ ആ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൊത്തം വെള്ളം, ഒരു തരി വെള്ളം ആ വെന്ത് വരുമ്പം ആ വെള്ളം മൊത്തം അങ്ങ് വറ്റിച്ചെടുക്കും നമ്മൾ. എന്നിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇപ്പം ഞാൻ ഒരുവിധം വെന്തിട്ടുണ്ട്, കണ്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, എണ്ണയ്ക്കകത്തൊന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്കിനി പാൻ വെച്ച്, ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്തിരി എണ്ണ തന്നെ, ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം നമുക്കിത്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഓരോ പീസിട്ട് വറുത്തെടുക്കാം. മീഡിയം തീയിലിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടി. ഒരു സൈഡ് ആകുമ്പോഴേക്കും നമുക്കൊന്ന് മറിച്ചിടാം. നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്, ഇത് കണ്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റാം, മൊത്തം കോരിയെടുക്കാം. നമ്മൾ വളരെ കനം കുറച്ചല്ലേ അരിഞ്ഞേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. നമ്മുടെ ഇതിൻ്റെ ഈ ബീഫിൻ്റെ ചൂടെല്ലാം മാറി, ഒന്നെങ്കിൽ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പിച്ച് കീറിയെടുക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒരടി അടിക്കാവുള്ളൂ, പൊടിഞ്ഞു പോകാൻ പാടില്ല. ഇങ്ങനെ കീറിയിട്ടാൽ മതി നമ്മളിത്. ഞാനിവിടെ മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ചെറിയ കഷ്ണങ്ങളുണ്ട്, ചെറുതായിട്ട് പൊടിഞ്ഞു പോയിട്ടില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇനി നമുക്കിത് സബോളയൊക്കെ വാട്ടി നമുക്കൊന്ന് ഇടിയിറച്ചിയുടെ രൂപത്തിലാക്കിയെടുക്കാം. കഴിക്കാനുള്ള പഴുത്തി, ഇപ്പം തന്നെ കഴിക്കാനുള്ള ടേസ്റ്റാണ് ഇതിന്.
നല്ല മുരിഞ്ഞതാണ്, ഉപ്പും മുളകും എല്ലാം ഉണ്ട്. ഇനി നമുക്ക് സബോളയും വെളുത്തുള്ളിയും കരിയാപ്പിലയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇന്നിപ്പം എടുക്കുന്നത്, ഇതിങ്ങനെ വറുത്ത് നേരത്തെ വെക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ ആ എണ്ണ എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബീഫ് വറുത്ത എണ്ണ തന്നെയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. അതൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽ മുളകും കടുകും ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടു, വറ്റൽ മുളക് ഇട്ടു, കറിവേപ്പില, ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയാണ്. തൊലിയോടുകൂടി ചതച്ചാൽ നല്ലതാണ്. ഞാനിപ്പോൾ തൊലി എടുത്തില്ല, തൊലിയോടുകൂടി എടുത്താലും നല്ലതാണ്. ഇനി ഇതിലേക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സബോള നന്നായിട്ട് വാടണം. നമ്മളിപ്പം നമുക്ക് ഇങ്ങനെ ഇടിയിറച്ചി ഉണ്ടാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയാണെങ്കിൽ സബോള ചേർക്കണ്ട, ബാക്കി എല്ലാം ചേർത്ത്, അതായത് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് വെളുത്തുള്ളി ഇട്ട് കരിവേപ്പില ഇട്ട് മൂപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇടിച്ചു വെച്ചേക്കുന്ന ഇറച്ചീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്നുകൂടി മൂപ്പിച്ച് എടുത്ത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എപ്പം വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി, എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. ഇതിപ്പം നമുക്ക് ഇപ്പം തന്നെ ഉപയോഗിക്കാനുള്ളത് കൊണ്ടാണ് സവോള ചേർക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്തിട്ട് ഇതുപോലെ തന്നെ സവോള ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെയും കഴിക്കാം. ഇറച്ചിയിലൂടെ ഒരു സവോളയും കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും സവോള ചേർക്കുന്നത്. ഇപ്പോൾ ഫ്രിഡ്ജിനകത്തൊക്കെ സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ സവോള ചേർക്കാൻ പാടില്ല. സവോള ചേർത്താൽ പെട്ടെന്ന് ചീത്തയായി പോവും. ബാക്കി എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് ചൂടാറി കഴിയുമ്പോൾ കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിലും അതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഇച്ചിരിയും കൂടെ ഒന്ന് വാടിയാൽ മതി. സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. എരിവനുസരിച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ അല്പം മുളക് പൊടിയും കൂടെ. ചില്ലി ഫ്ലേക്സ് ഇടുമ്പോൾ നല്ല എരിവ് വരും. ഇനി നമ്മുടെ ഇടിച്ചു വെച്ചേക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. ചോറിനോട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അതായത് ബീഫ് വറുത്ത് എടുത്തതല്ലേ. ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ സവോളയ്ക്കൊക്കെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കണം. നമ്മൾ ബീഫിന് ഓൾറെഡി ഉപ്പ് ഇട്ട് വേവിച്ചെടുത്ത് വെച്ചേക്കുന്ന ബീഫാണ്. ഇനി ഒരു 2 മിനിറ്റ് കൂടെ മതി. ഒന്നും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ചൂടാറിക്കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ ചൂടോടെ തന്നെ ഉപയോഗിക്കാം. പിന്നെ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ സവോള ചേർക്കാൻ പാടില്ല. ബാക്കി നമ്മുടെ മസാല ചേർത്ത് ബാക്കി എല്ലാം സെയിം, സവോള ഒഴിച്ച് ബാക്കിയെല്ലാം അതേപോലെ ചെയ്തിട്ട് ചൂടാറി കുപ്പിയിലെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇപ്പം നമുക്ക് പെട്ടെന്നൊരു കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് തന്നെ ധാരാളം. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തു. വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ടാക്കി ഒന്നും ചേർക്കാതെ എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.